കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്കൻ ചോപ്സി ഒരിക്കലെങ്കിലും കഴിക്കാത്തവര് വളരെ കുറവായിരിക്കും. കഴിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ അതിന്റെ സ്വാദം മറക്കാനും പറ്റില്ല. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു അമേരിക്കൻ ചോപ്സിയാണ്. കഴിച്ചിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ അമേരിക്കൻ ചോപ്സി. അപ്പോ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പൊ അമേരിക്കൻ ചോപ്സിന്റെ അപ്പം നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് ഹക്ക നൂഡിൽസ് ആണ്. ഹക്ക നൂഡിൽസ് ഒരു പാക്കറ്റ്, അത് നമ്മൾ വേവിച്ച് വെച്ചതാണത്. അപ്പൊ ഈ ഹക്ക നൂഡിൽസ് എങ്ങനെയാണ് വേവിക്കുക എന്നുള്ളത് ലിസ് ബി കിച്ചൺ വെജ് ഹക്ക നൂഡിൽസ് അടിച്ചു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിന്റെ വേവിക്കണ ആ പ്രോസസ്സ് മനസ്സിലാവും. അപ്പൊ ഒരു പാക്കറ്റ് വേവിച്ച് വെച്ചതാണ് ഇത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസ്, അത് ക്യാരറ്റ് ഒരു അര കപ്പ് ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടതാണ്. പിന്നെ വേണ്ടത് കുറച്ച് ഫ്രഞ്ച് ബീൻസ് ആണ്, അതും ഒരു അര കപ്പ് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 2 teaspoon ജിഞ്ചർ ചെറുതാക്കി ചോപ്പ് ചെയ്ത് വെച്ചതാണ്. അതുപോലെ ഒരു 4-5 piece വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 2 medium savala നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചതാണ്. ഇത് ഒരു ക്യാപ്സിക്കം, ഒരു മീഡിയം ക്യാപ്സിക്കം മതി. അതിതുപോലെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു 3 tablespoon കോൺഫ്ലവർ ആണ്. ഇത് ഒരു പച്ചമുളക് ഇതുപോലെ സ്ലിറ്റ് ചെയ്തിട്ടതാണ്. ഇതൊരു 2 teaspoon പഞ്ചസാര, 1/2 teaspoon കുരുമുളക് പൊടി, 2 teaspoon വിനീഗർ, അത് വൈറ്റ് വിനീഗർ ആയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനീഗർ ആയാലും കുഴപ്പമില്ല. ഇത് 1 teaspoon സോയ സോസ്, 4 tablespoon ഞാൻ ടൊമാറ്റോ ചില്ലി സോസ് ആണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ടൊമാറ്റോ സോസ് ആണ് എടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഒപ്പം തന്നെ 3 tablespoon ടൊമാറ്റോ സോസും 1 tablespoon ചില്ലി സോസ് എടുക്കും. ഇപ്പോൾ 4 tablespoon ടൊമാറ്റോ ചില്ലി സോസ് എന്തെങ്കിലും ഉള്ള കാരണം ഒരുമിച്ചാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിലും അതുപോലെ സോൾട്ട്, പിന്നെ ഒരു 2.5 cup വെള്ളം കൂടി ആവശ്യമുണ്ട്. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ കോൺഫ്ലവർ ഉണ്ടല്ലോ, ആ 3 tablespoon കോൺഫ്ലവർ ഒരു 1/2 cup വെള്ളത്തിൽ നമുക്ക് കലക്കി വയ്ക്കാം. നമ്മളിത് കലക്കിയത് ഇപ്പോൾ ഇവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിൽ, ഒരു ചട്ടിയിൽ, ചീന ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് വേവിച്ച നൂഡിൽസ് ഇതിൽ കുറേശ്ശേ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെജിറ്റബിൾസ്, നമ്മള് ബീൻസും ക്യാരറ്റും എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഒരു 3 minutes ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പൊ ഞാനീ വെള്ളത്തിലേക്ക് ഇത് ഇടാണ്. ഇതിനൊപ്പം തന്നെ കുറച്ച് സോൾട്ട് കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നൂഡിൽസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പൊ വെജിറ്റബിൾസ് നമ്മൾ വേവിക്കാൻ വെച്ചിട്ട് ഒരു 3 minutes ആയിട്ടുണ്ട്. വെള്ളത്തിൽ നിന്ന് ഒരു ഡിഷിലേക്ക് മാറ്റി വെക്കാം. അത് ക്രിസ്പി ആയിട്ട് വറുത്ത് വരാൻ ഒരു 5 minutes ഒക്കെ എന്തായാലും എടുക്കും കേട്ടോ. ഇതേപോലെ നമ്മൾ ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോ നൂഡിൽസ് എല്ലാം നമ്മൾ ക്രിസ്പി ആയിട്ട് വറുത്തുകോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് അമേരിക്കൻ ചോപ്സി ഉണ്ടാക്കാനുള്ള സോസ് തയ്യാറാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ ഓയിലിൽ നിന്ന് കുറച്ച് ഓയിൽ നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയില് ചൂടായിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചത് ആദ്യം ഇട്ട് കൊടുക്കാം. ഒരു 30 seconds മാത്രം ഇതൊന്ന് സോട്ട് ചെയ്യാം. അപ്പോൾ ഒരു 30 seconds ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സവാള ചോപ്പ് ചെയ്ത് വെച്ചത് ആഡ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ ഒപ്പം തന്നെ
നമ്മുടെ ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചത്, നമ്മുടെ പച്ചമുളക് ഒരെണ്ണം സ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ആഡ് ചെയ്തിട്ട് ഒരു 3-4 മിനിറ്റ് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരു 4 മിനിറ്റ് നമ്മൾ സവാളയും ഇതൊക്കെ കൂടിയിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ഇല്ലേ, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തു. ഇതും ഒരു 3 മിനിറ്റോളം ഒന്ന് വഴറ്റുക. നമ്മൾ ഇതിലേക്ക് ബാക്കി എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ആഡ് ചെയ്യാണ്. അപ്പോൾ കുരുമുളക് പൊടി ആദ്യം, പിന്നെ ഷുഗർ 2 ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട് അത്, പിന്നെ നമ്മൾ സോയ സോസ് 1 ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വിനീഗർ 2 ടീസ്പൂൺ, അതിനൊപ്പം തന്നെ നമ്മൾ ടൊമാറ്റോ ചില്ലി സോസ് അതും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് നമുക്ക് സോൾട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിന് കേട്ടോ വെച്ചിട്ട് സോൾട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു 30 സെക്കൻഡ് മാത്രം മിക്സ് ചെയ്താൽ മതി. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് 2 കപ്പ് വെള്ളം ആഡ് ചെയ്യാൻ പോവാണ്. ഇനി ഇതൊരു തിളച്ചു വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റ് കൂടി തിളക്കണം. അപ്പൊ ഇത് തിളച്ച് വന്ന് തുടങ്ങിയിട്ട് പിന്നെ ഒരു 3 മിനിറ്റ് ഇതിൽ കിടന്നിട്ട് എല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കോൺഫ്ലവർ മിക്സ് ചെയ്ത് വെച്ചില്ലേ 1/2 കപ്പ് വെള്ളത്തിൽ, അതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഇരുന്നിട്ട് ഈ സോസ് ഒന്ന് തിക്കായിട്ട് വരണം. അപ്പോൾ ഒരു 3-4 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് തിക്കായി വന്നോളും. അപ്പോൾ നമ്മുടെ സോസ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്, നന്നായി തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എങ്ങനെയാണ് നമുക്ക് പ്ലേറ്റിൽ ഇത് സെറ്റ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഉണ്ടല്ലോ, അത് കുറച്ച് നമുക്ക് പ്ലേറ്റിലേക്ക് ഇടാം. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഈ സോസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലൊരു ബുൾസൈ കൂടി ആയിക്കഴിഞ്ഞാൽ സൂപ്പറായി ഇട്ടാ. അപ്പൊ നമ്മുടെ കിടിലൻ അമേരിക്കൻ ചോപ്സ്റ്റിക് ഉണ്ടല്ലേ, അത്രയും എളുപ്പമാണ്, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. അപ്പൊ അടുത്ത തവണ ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. ബൈ.